ഹായ് ഗായ്സ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് പുതിയൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്. നമുക്കിന്ന് സാധനമായിട്ടൊന്നും കിട്ടിയിട്ടില്ല, ആകെ ഒരു കോണാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാനൊക്കെ നമ്മൾ ഈ പണ്ട് കടൽ തീരത്തും ഉത്സവപ്പറമ്പിലൊക്കെ പോകുമ്പോൾ കിട്ടുന്നൊരു ഐറ്റം ഉണ്ടല്ലോ, ഈ മുളകും ഉപ്പും ഒക്കെ ഇട്ടിട്ടുള്ളൊരു സാധനം, അതുണ്ടാക്കാനാകും നമ്മുടെ വീട്ടിൽ നമുക്ക് ചെയ്യാവുന്ന കാര്യമുള്ളത്. അപ്പോൾ അതിനോട് ഫസ്റ്റ് നമുക്കിങ്ങനെ തൊലിയൊക്കെ പൊളിച്ചിട്ട് പ്രഷർ കുക്കർ ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ആവി എടുത്തിട്ട് ഓക്കെ. ഓക്കെ, നമ്മളിവനെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പ്രഷർ കുക്കറിലേക്ക് ഇട്ടിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. വെള്ളം കിടക്കുന്നുണ്ട്, നമുക്ക് ഇഷ്ടം പോലെ ഉപ്പിടാൻ കുഴപ്പമില്ല, വെള്ളത്തിൽ പിടിച്ച് വെക്കോളും, കുറച്ചേ ഇങ്ങോട്ട് ആവത്തുള്ളൂ. ഇനി നമുക്ക് വേവാനായിട്ട് ഇതിനെ വെക്കാം. ഇനി നമ്മുടെ അടുത്ത സ്റ്റെപ്പാണ് നമ്മളൊരു 5 വിസിലാണ് ചെയ്തത്. പ്രഷർ കുക്കറിൻ്റെ വ്യത്യാസത്തിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാറുണ്ട്. നമ്മുടെ ഐറ്റം ഇച്ചിരി ഒന്ന് വീർത്ത് കിട്ടും. ഇപ്പോൾ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇതാണ് കണ്ടീഷൻ. തൊട്ട് നോക്കിയാൽ വേവറിയാം. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് ബാക്കി ചുടാനൊക്കെ ഉണ്ട്. ഇതൊന്ന് കമ്പയിൽ കുത്തണം. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഇതിനെ എടുക്കാം. ഞാൻ അടുത്തായിട്ട് ചെയ്യാൻ പോണ്. നമുക്കിത് നമ്മൾ എവിടെയെങ്കിലും വെച്ച് ചെയ്താൽ മതി. നമുക്ക് എളുപ്പപ്പണിക്ക് വേണ്ടി ഇങ്ങനെ ചെയ്യുന്നത്. ഈ കമ്പിലോട്ട് ഇങ്ങനെ കുത്തി കയറ്റുക. ഇപ്പം നല്ല ഇത് കിട്ടും. ഇനിയും ചെയ്യാൻ പോകുന്നത് നമുക്കിതിനെ ലൈറ്റായിട്ടൊന്ന് ചുട്ടെടുക്കണം. ഇപ്പം തന്നെ സാധനം നല്ല വെന്തിട്ടുണ്ട്, പക്ഷെ നമുക്ക് അതിൻ്റെ ഒരു ഫ്ലേവറും കാര്യങ്ങളും കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ചുടുന്നത്. ലോ ഫ്ലെയിമിൽ ചെയ്യാൻ നോക്കുക. ഒരു 10 മിനിറ്റോളം നമ്മളിത് കറക്റ്റ് മുഴുവനും ആയി വരെ ഒരു 10 മിനിറ്റ് അടുത്ത് എടുക്കും. നമ്മുടെ ചോളവ് ഈ ഒരു ടെക്സ്ചറൊക്കെ ആവുന്നിടം വരെ ഇതിങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുക. അധികം കരിഞ്ഞു പോകരുത്. ഓക്കെ, നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. നമ്മളിനി അടുത്ത ഒരു ചെയ്തതിലേക്ക് മസാല ആഡ് ചെയ്യണം. മസാല ചെയ്യുന്നത് മുളക് പൊടിയും ഉപ്പൂടെ മിക്സ് ചെയ്തിട്ട് നാരങ്ങ ഉപയോഗിച്ച് അതിലേക്ക് പിടിപ്പിക്കുന്ന പരിപാടി നമ്മൾ ചെയ്യുന്നത്. ജസ്റ്റ് മുക്കി എടുത്തിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് എല്ലാം ഇതിങ്ങനെ പിടിപ്പിക്കണം. നാരങ്ങ ഒത്തിരി പ്രസ് ചെയ്ത് നാരങ്ങ നീര് അതിലേക്ക് ഒരുപാട് ചേർക്കണ്ട. ചെറിയൊരു പുളി കിട്ടിയാൽ മതി. ഓക്കെ, നമ്മുടെ ഉത്സവപ്പറമ്പുകളിലും കാവൽത്തീരങ്ങളിലും ഒക്കെ കിട്ടുന്ന നല്ല അടിപൊളി എന്താണ് കോൺ പൊരിച്ച സാധനം ഇതാണ്. നമുക്ക് വീട്ടിലിപ്പോൾ ഉണ്ടാക്കി സാധനം അടിപൊളിയാണ്. ഞാൻ മുമ്പ് ടേസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇതിൽ നമുക്ക് ഒരു സാധനം കൂടെ ആഡ് ചെയ്യാൻ പറ്റും. നെയ്യാണ്. ജസ്റ്റ് സ്പൂണൊന്ന് ചൂടാക്കിയിട്ടാണ് നമ്മൾ നെയ്യ് എടുക്കുന്നത്. ശരിക്കും മുളക് പൊടി ചെയ്യുന്നതിന് മുമ്പ് ചെയ്തായിരിക്കും നല്ലത്. കാരണം അല്ലെങ്കിൽ നമ്മൾ എന്താണ് ഡപ്പയിലുള്ള നെയ്യിലേക്ക് ഇത് നമ്മുടെ മുളക് പൊടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. സത്യം മറന്നു പോയതാണിത് ആദ്യം ചെയ്യാൻ. ആദ്യം ചെയ്താൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. എങ്ങനെ ചെയ്താലും കുഴപ്പമില്ല.
ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, വീട്ടിലുണ്ടാക്കുന്ന ഫുഡുകളിൽ നമുക്ക് നമ്മുടേതായ കുറേ റൂൾസ് ഇത്രയേ ഉള്ളൂ. ഇതിങ്ങനെ ചെയ്യാവുന്നൊന്നുമില്ല. നമ്മളിതിൽ നെയ്യല്ല ബട്ടറാണ് യൂസ് ചെയ്യുന്നത്. ബട്ടറാണ് കുറച്ച് നല്ലത്. ബട്ടർ ടേസ്റ്റിയാണ്, എനിക്കിഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒത്തിരി ചേർക്കണേ. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് കുറച്ച് ചേർത്താൽ മതി. ഓക്കെ, നമ്മുടെ പരിപാടി കഴിഞ്ഞിരിക്കുന്നു. അപ്പം ഇതുപോലൊക്കെയുള്ള വീഡിയോസൊക്കെ കാണാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക, പിന്നെ മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതിന് വരെ ബൈ ബൈ.